ഓ ഇന്നലത്തെ രാത്രിയിലത്തെ കാറ്റിൽ എൻ്റെ പ്ലാന്റിൻ്റെ സ്റ്റാൻഡ് അങ്ങനെ മറിഞ്ഞു ഉണ്ട്. ഇപ്പോൾ ഡാമേജ് ആയിട്ടുണ്ട്, കുറേ പ്ലാന്റുകൾ ഡാമേജ് ആയിട്ടുണ്ട്. പുതുതായിട്ട് വന്ന ഫ്ലോർ ബെഡൊക്കെ താഴെ പോയി. ഓക്കെ, രാത്രിയിലത്തെ കാറ്റ് അത്ര ശക്തമായ കാറ്റായിരുന്നു. ഇനി ഇത് പൊക്കിയെടുത്ത് വെക്കാന്ന് പറഞ്ഞൊരു ഒറ്റയ്ക്ക് സാധിക്കുന്ന തോന്നില്ല, ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് ഒറ്റയ്ക്ക്. പ്ലാന്റുകളൊക്കെ ഒരുവിധം പലത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളുടെ ശക്തമായ കാറ്റായിരിക്കണം നോക്കി. ഇത്രയും വെയിറ്റ് കൂടിയ സാധനം മറിഞ്ഞു, അതിന് ഒരെണ്ണം മാത്രമേ മറിഞ്ഞു വീണിട്ടുള്ളൂ. ഇതിനൊന്നും പറ്റിയിട്ടില്ല. ആ ഒരു സെക്ഷൻ മാത്രം മറിഞ്ഞു വീണു. എല്ലാം പ്ലാന്റ്